ഞങ്ങൾ ഈ ആഴ്ച പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബീച്ചിലോട്ടാണ്. ഗുഡ് മോർണിംഗ്. ആക്ച്വലി ഞങ്ങളുടെ പ്ലാനിൽ ചെറിയ ചേഞ്ച് ഉണ്ട്. ഞങ്ങൾക്ക് ഇന്നലെ പ്ലാൻ ചെയ്ത ഹോം സ്റ്റേ കിട്ടിയില്ല. ഇന്ന് നമ്മൾ ഹോസ്റ്റൽ കൊച്ചിയിലാണ്. ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ചീപ്പ് ആൻഡ് ബെസ്റ്റ് അക്കോമഡേഷൻ്റെ ഏറ്റവും നല്ല ഒരു സ്ഥലമാണ്. ഇതൊരു ശരിക്കും ഒരു ഹോസ്റ്റലാണ്. ഇവിടെ ബങ്ക് ബെഡ്സ്, ഒരുപാട് പേര്, ഒരുപാട് സ്ട്രേഞ്ചേഴ്സ്. പക്ഷേ സേഫ് ആണ്, ചീപ്പാണ്, ബെസ്റ്റ് ആണ്. ഹോസ്റ്റലിൽ സാധാരണ ഹോട്ടലിലെ പോലെ റൂംസ് അങ്ങനത്തെ സെറ്റപ്പ് അല്ല. ഇവിടെ പ്രൈവറ്റ് റൂംസും ഉണ്ട്. അത് കൂടാണ്ട് ഡോമെട്രി, മിക്സ്ഡ് ഡോമെട്രി, ഗേൾസിന് വേണ്ടി സ്പെഷ്യൽ ഡോമെട്രീസ് ഉണ്ട്. ഇത് എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഡോമെട്രിന്ന് ഞാൻ കേട്ടപ്പം, ഞങ്ങൾ മിക്സ്ഡ് ഡോമെട്രിയിലാണ് താമസിച്ചത്. ഡോമെട്രിന്ന് കേട്ടപ്പോൾ വലിയൊരു ഹാളിൽ കുറേ ബെഡ് അങ്ങനെ സെറ്റപ്പാണ് ഞാൻ ഓർത്തത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ 4 പേര് അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു ഡോമെട്രി. അവിടെ ഞങ്ങൾക്ക് 2 പേർക്ക് ഒരു റൂം വന്നിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ട് എന്ന് പറയുന്നു. എന്നിട്ടും സൂപ്പറാണ്. ഞങ്ങളിപ്പോൾ ഫോർട്ട് കൊച്ചി ബീച്ചിലാണ്. ഇതിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടറി കോളേജിലെ സാറാണ് ഞാൻ. ഞങ്ങൾ കുറച്ച് 10 വിദ്യാർത്ഥികളുമായി ഇവിടെ സാമൂഹ്യ സേവനം ചെയ്യാമെന്ന ലക്ഷ്യത്തോടെയാണ് ഇവിടെ പൊട്ടിച്ചി ബീച്ചിലെത്തിയിരുന്നത്. നമ്മൾ വീടിൻ്റെ അല്ലെങ്കിൽ പുഴയുടെ അരികത്തിൽ നിന്ന് ഇടുന്ന വേസ്റ്റുകളാണ് ഇവിടെ എല്ലാം വരുന്നത്. ഞങ്ങളുടെ ഒരു സമൂഹത്തിലേക്ക് വേണ്ടി ഒരു കോൺട്രിബ്യൂഷൻ ഇല്ലെങ്കിൽ പിള്ളേരിൽ ആ മെസ്സേജ് ഒന്ന് എത്തിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു വീട്ടിലെങ്കിലും പ്ലാസ്റ്റിക്കും ഇതും സെഗ്രിഗേറ്റ് ചെയ്തിടണം. അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ്, പേപ്പർ വേസ്റ്റ്, പ്ലാസ്റ്റിക് ഇത് സെഗ്രിഗേറ്റ് ചെയ്തിടണം എന്ന ഉദ്ദേശത്തോടെയാണ്. ഇതൊരു പഠിത്തത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഇപ്പം പിള്ളേരിൽ ഇത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക, നാളെ ഒരു സമൂഹത്തിലേക്ക് അങ്ങനെ ജീവിക്കേണ്ട നെക്സ്റ്റ് ജനറേഷൻ ആൾക്കാരാണ്. അപ്പോൾ അത് നന്നായി അവർ ഇപ്പം ഈ പഠിക്കുന്ന 3 വർഷ കാലയളവിൽ ഇത് നന്നായി ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ്.